തിളങ്ങുന്ന കണ്ണുകളൊക്കെ ആയിട്ട് വിചിത്രമായ ഒരു കാഴ്ചയായിരുന്നു. വളരെ വിചിത്രമായിട്ട് വിചിത്രമായിട്ടാണ് വിചിത്രമായ ചോദ്യം വിചിത്രമായിട്ട് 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 ചെയ്യുന്നതെല്ലാം വിചിത്രം കേൾക്കുന്നതെല്ലാം. വെൽക്കം ബാലു വർഗീസ്. ഇപ്പൊ ബാലു വർഗീസിന്റെ മൂവീസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ കോമഡി, എന്റർടൈനേഴ്സ്, ത്രില്ലേഴ്സിൽ തന്നെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ത്രില്ലേഴ്സ്. ഇപ്പോൾ ലാസ്റ്റ് ജാനുവരിയിലാണെങ്കിൽ ഒരു കൈൻഡ് ഓഫ് നെഗറ്റീവ് ഷെയ്ഡിലൊക്കെ കണ്ടു. സോ വിചിത്രത്തിലെ ക്യാരക്ടർ ഇതിൽ നിന്നൊക്കെ വിചിത്രമായി വ്യത്യസ്തമായി എന്താണ് വിചിത്രത്തിലുള്ളത്? വിചിത്രത്തിൽ എൻ്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു ഞാൻ വെറുതെ ചുമ്മാ പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ പടത്തിലേക്ക് ഇന്നാമുള്ള മീൻ കാര്യം ഇതിൻ്റെ കഥ തന്നെയായിരുന്നു. കാര്യം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു. അഞ്ചമ്മക്കള് ഉള്ള ഒരു വീട്, അമ്മ അച്ഛനില്ല. അപ്പോൾ ഞങ്ങളൊരു ചെറിയ വീട്ടിൽ നിന്ന് ഞങ്ങൾ വേറെ വലിയ വീട്ടിലേക്ക് മാറേണ്ടി വരുന്നു. അവിടെ നിന്നുണ്ടാവുന്ന ഒരു മിസ്റ്ററി ത്രില്ലറാണ് പടം ആക്ച്വലി. അപ്പോൾ അവിടെ നിന്നുണ്ടാവുന്ന കുറേ രസകരമായ പരിപാടികളാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വർക്കായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഈ പടത്തിലേക്ക് ഇന്നായത്. ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒരു ഓഡിയൻസിനെ പോലെ ഇരുന്ന് കഥ കേൾക്കും, എന്നിട്ടാണ് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. സോ ഇപ്പോഴത്തെ ഓഡിയൻസിന് ആക്ച്വലി എന്താ ഇഷ്ടം എന്നൊക്കെ പ്രെഡിക്റ്റബിൾ ആണോ? അങ്ങനെയല്ല, പക്ഷേ ഇപ്പം ഈ തിയേറ്ററിലേക്കുള്ള ആൾ വരവും ഇതായിട്ട് ബന്ധവുമില്ല. ഓഡിയൻസിന് എന്ത് ഇഷ്ടപ്പെടുന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഞാൻ അത്രയും നോക്കാറുള്ളൂ. ഞാൻ പൈസ കൊടുത്ത് തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ എനിക്കിത് വർക്കാവുന്നുണ്ടോ, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കും. അത് ആ സംഭവം തന്നെ നോക്കാറുള്ളൂ. അല്ലാതെ ഇത് ഫിനാൻഷ്യലി എങ്ങനെ ആയിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഭയങ്കര നമ്മളെയും കൺഫ്യൂസ് ചെയ്യുന്ന കുറേ പരിപാടികൾ നടക്കണം. കാര്യം ഈ കോവിഡിന് ശേഷം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഇത്രയും ആളുകളുടെ ഇടയിലേക്ക് ഭയങ്കര കാര്യമായിട്ട് വന്നതിന് ശേഷം അത് ഒരു രീതിയിലൊരു മോശം രീതിയിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ആ ഒരു മെൻറ്റാലിറ്റി തന്നെ മാറിയിട്ടുണ്ട്. തിയേറ്ററിലേക്ക് പോയി സിനിമ കാണലിൻ്റെ ഒരു പരിപാടിയിൽ നിന്ന് മാറി അതൊക്കെ തിയേറ്ററിലേക്ക് സിനിമ കാണുകയും പോകണമെങ്കിൽ അത് അത്രയും വലിയൊരു സംഭവം ഉണ്ടാവണം. അല്ലാതെ നല്ല പരിപാടികളൊക്കെ നമുക്ക് വീട്ടിൽ ഒ ടി ടിയിൽ നമുക്ക് സുഖമായിട്ട് തന്നെ കൗച്ചിലിരുന്ന് കാണാമെന്നുള്ളൊരു മുകളിലേക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ആസ് എ സാധാരണ നോർമൽ പ്രേക്ഷകൻ ഇത് എൻജോയ് ഉണ്ടാകുന്ന ഞാൻ നോക്കും. എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ സുഹൃത്തുക്കൾക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റും തോന്നും. അത്രയും ഞാൻ നോക്കാറുള്ളൂ. ഇപ്പോൾ കോവിഡ് കഴിഞ്ഞ സമയത്ത് ഓപ്പറേഷൻ ജാവ, ജാനുമൻ ഇത് രണ്ടും കോവിഡ് കഴിഞ്ഞിട്ട് ആൾക്കാർ ഒരുപാട് കയറി കണ്ട രണ്ട് സിനിമകളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വിചിത്രം വരുമ്പോൾ അതിൻ്റെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? വളരെ എക്സൈറ്റഡ് ആണ്, വളരെ കാത്തിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടി. കാര്യം ഇത് നമ്മൾ വർക്ക് ചെയ്തേക്കുന്ന പടങ്ങൾ വെച്ചിട്ട് ടെക്നിക്കലി ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. പുതിയ രീതിയിലാണ് കുറേ പരിപാടികൾ പിടിച്ചിരിക്കുന്നത്, പടം ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുണ്ട് നമുക്ക്. അങ്ങനെ ടെക്നിക്കലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ പടം ചെയ്തേക്കുന്നത്. ലൈറ്റിങ്ങിലായാലും ഇതിൻ്റെ ക്യാമറ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മൊത്തം ഇതൊരു ശരിക്കും സൗണ്ടിങ്ങിലായാലും എല്ലാം അത്രയും പണിയെടുത്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉറപ്പായിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാലു വർഗീസിൻ്റെ കോംബോസ്, ഏത് ആക്ടറിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കെമിസ്ട്രി വർക്ക് ചെയ്യുന്ന ഒരാളാണ്? ലൈക്ക് ആസിഫ് അലിയും ബാലു വർഗീസും മികച്ച താരജോഡികളാണ്. അങ്ങനെ കേൾക്കും. അതേപോലെ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ ആവട്ടെ, ടോവിനോ ആവട്ടെ, അർജുന അശോകനാവട്ടെ, ഇവരൊക്കെ അടിപൊളി കോംബോസ് ആണ്. ആക്ച്വലി റിയൽ ലൈഫിൽ ഈ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് സ്ക്രീനിലും ഇതുപോലെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയുണ്ടോ? അല്ല, നമ്മൾ എത്രത്തോളം കംഫർട്ടബിൾ ആവുന്നു അത്രയും രസമായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ആക്ടറിന് ഏറ്റവും കൂടുതൽ വേണ്ട സംഭവമാണ് നമുക്ക് ഈ കോൺഫിഡൻസ് ആണ്. അപ്പോൾ ആ നാണമില്ലാണ്ട് നമുക്ക് ഒരാളുടെ പെർഫോം ചെയ്യാൻ പറ്റുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചെറിയ മടി ഉണ്ടെങ്കിൽ അത് എന്തായാലും അത് സ്ക്രീനിൽ കാണും, പ്രത്യേകിച്ച് സിനിമയിൽ എന്തായാലും കാണും. അപ്പോൾ ആ ഒരു ഇതില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ സുഹൃത്തുക്കളോട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആയിട്ടൊരു സുഖമുണ്ടല്ലോ. ഞാനൊരു സാധനം പറയുമ്പോൾ ഇയാൾക്കത് പറയാനുള്ള അതിൻ്റെ ഒരു സുഖം ഭയങ്കര രസമായിട്ടുണ്ട്. അതിപ്പോൾ ആസിയായിട്ടാണെങ്കിലും അർജുനായിട്ടാണെങ്കിലും ടോബിയായിട്ടാണെങ്കിലും എല്ലാവരുടെ അടുത്തും സുഹൃത്ബന്ധം ഞാൻ ഭയങ്കര രസമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ സിനിമയിലും ഈ പറഞ്ഞ പോലെ ഇതിഹാസ ഞങ്ങളെല്ലാം ഭയങ്കര എൻജോയ് ചെയ്ത പടമാണ്. പിന്നെ ആ സമയത്ത് അങ്ങനത്തെ ഒരു സിനിമയൊക്കെ നമ്മൾ ഇവിടെ കാണുന്നത് ആദ്യമാണ്. അപ്പോൾ ഈ ഒരു മൂവിയിൽ ഷൈൻ ടോം ചാക്കോനായിട്ടുള്ള കോംബോ അതെങ്ങനെയാണ്? അതും ബ്രദേഴ്സ് ആണ് രണ്ടുപേരും. ഷൈൻ്റെ കൂടെയുള്ളൊരു പരിപാടി ഞാൻ പറയുമ്പോൾ അക്കാര്യം ഇതിഹാസം ചെയ്യുമ്പോൾ ഷൈൻ്റെ ഒരു നായകൻ എന്ന രീതിയിൽ ആദ്യത്തെ സിനിമയാണ്. ഞാനും ഒരു വലിയ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഒരു
ഒരു ആദ്യത്തെ സിനിമ തന്നെ വേണമെങ്കിൽ പറയാം. ഹണി വിലക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലും ഒരുപാട് പേരുണ്ട്, മൂന്നാല് പേരുണ്ട്. അത് ഞാനും ഷൈനുമാണ് മെയിനായിട്ടുള്ള. അവിടെ നിന്ന് ഷൈൻ്റെ ഇപ്പോഴത്തെ ഗ്രോത്ത് കാണാൻ ഭയങ്കര രസമുണ്ട്. കാര്യം ഇയാളൊരു പെർഫോമ എന്നുള്ള രീതിയിൽ അത്രയും പല ഏരിയകളും ഇയാൾ എക്സ്പ്ലോർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര രസമുണ്ട്. ആസ് എ ഫ്രണ്ട്, ഒരു സുഹൃത്ത് അങ്ങനെ രസമായിട്ട് പെർഫോം ചെയ്യുമ്പോൾ, നമുക്ക് അയാളുടെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ കിട്ടുമ്പോഴൊരു സുഖം അത് വേറെ തന്നെയായിരുന്നു. അത് ഈ പടത്തിൽ കുറേ രസമുണ്ടായിരുന്നു എന്നെ ചെയ്യുമ്പോൾ. ഓക്കെ, അതുപോലെ ബാലു വർഗീസിൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, ലൈക്ക് കൂട്ടത്തിലെ ഏറ്റവും ലുക്ക് ആംബ്രോ. നമ്മളൊക്കെ റിയൽ ലൈഫിൽ റിപ്പീറ്റഡ്ലി യൂസ് ചെയ്യുന്ന ഡയലോഗ്സ് ആണ് മിക്ക മൂവീസിലെ. അത് ആക്ച്വലി സ്ക്രിപ്റ്റിന്റെ പാർട്ട് ആണോ അതോ സ്വന്തം കയ്യിൽ നിന്ന് കോൺട്രിബ്യൂഷൻസ് ഉണ്ടോ? അങ്ങനെയല്ല, ഇതൊക്കെ സ്ക്രിപ്റ്റിന്റെ പാർട്ട് തന്നെയായിരുന്നു. കൂടുതലും ഏറ്റവും ലുക്ക് ആംബ്രോസ് സ്ക്രിപ്റ്റിന്റെ പാർട്ട് തന്നെയായിരുന്നു. ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഉണ്ടായിരുന്ന ഇൻഡസ്ട്രി അല്ല ഇപ്പോൾ ഉള്ളത്. ലൈക്ക് മേക്കിംഗ് ആവട്ടെ, സ്റ്റോറി ടെല്ലിംഗ് ആവട്ടെ, എല്ലാം ഡിഫറെന്റ് ആണ്. സോ ഒരു ഇൻസൈഡർ ആയിട്ട് ഈ ഒരു മലയാള സിനിമയുടെ എവല്യൂഷൻ അകത്ത ഒരാളെന്ന നിലയിൽ കാണാൻ പറ്റിയത് ഇപ്പോഴത്തെ മറ്റ് യങ് ആക്ടേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? അത് എല്ലാ സമയത്തും ഈ പറഞ്ഞ എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സിനിമകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കഥകൾ ആൾക്കാരത് പറയുന്ന രീതി മാറിക്കൊന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ കുറച്ച് ആൾ കഴിയുമ്പോൾ അവർക്കും ആ ഇത് കിട്ടും. അപ്പോൾ നമ്മൾക്ക്, ഞാൻ ചെറുപ്പത്തിൽ വന്നുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി പരിചയമുണ്ടായി, കുറച്ചുകൂടി എനിക്ക് ഉള്ളിൽ നിന്ന് കാണാൻ ഉള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അവർക്ക് പിന്നെയും കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇപ്പോൾ പേഴ്സണൽ ലൈഫ്, കല്യാണം, എൻഗേജ്മെൻ്റ് ഒക്കെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ സൗഹൃദ കൂട്ടായ്മ, ലൈക്ക് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളൊക്കെ. അപ്പോൾ ആക്ച്വലി പേഴ്സണൽ ലൈഫിൻ്റെയും സെലിബ്രിറ്റി ലൈഫിൻ്റെ ഇടയിൽ ഒരു ലൈൻ ഉണ്ടാവുമല്ലോ, അതെവിടെയാണ് വരച്ചേക്കുന്നത് ലൈക്ക് ശരിക്കും? എനിക്ക് ഇപ്പോഴും സെലിബ്രിറ്റി ലൈഫ് തന്നെ പരിപാടി എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ സാധാരണക്കാരനായിട്ടുള്ള ഒരാളായിട്ട് തന്നെയാണ് പണ്ടും ജീവിച്ചേക്കുന്നത്, ഇപ്പോഴും ജീവിക്കുന്നത്. ഒരിക്കലും ഞാനത് വേറൊരു രീതിയിലേക്ക് സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് മാറിയിട്ടില്ല. സുഹൃത്ത് ബന്ധവും എൻ്റെ പഴയ സുഹൃത്തുക്കളും തന്നെ എനിക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട്ഷിപ്പിന് ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ബന്ധം അങ്ങനെയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ കല്യാണത്തിലും എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്ന് അടിച്ചു പൊളിക്കാനുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ട് അങ്കിൾസ് ആണെങ്കിലും, ലാൽ ആണെങ്കിലും, അലക്സ് പോൾ ആണെങ്കിലും, മൂവീസിൻ്റെ ഇപ്പോൾ ഡയറക്ഷൻ, സ്ക്രീൻ റൈറ്റിംഗ്, ആക്ടിങ് ഇതൊക്കെ ലാൽ അങ്കിൾ ചെയ്യും, പിന്നെ മ്യൂസിക് ആണെങ്കിൽ അലക്സ് പോൾ. അപ്പോൾ ഇവരുടെ രണ്ടുപേരും പോലെ സിനിമയിൽ കുറച്ചും കൂടെ വ്യാപിച്ച് അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? പാടിയിട്ടുണ്ടോ ഓൾറെഡി? പാടിയിട്ടൊക്കെ ചെറിയ പരിപാടികളൊക്കെ ഉള്ളു. അല്ലാണ്ട് ഈ പറഞ്ഞ വേറെ സംഭവങ്ങളൊക്കെ ആദ്യം അഭിനയം ശരിയാക്കിയിട്ട് മതി, ബാക്കി കരിയറുകളെന്നാണ്. ഞാനിപ്പോ ഇപ്പൊ തൽക്കാലം ഞാൻ വേറെ പരിപാടിയിലേക്കൊന്നും നോക്കുന്നില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്, ആക്ടിങ് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അപ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് എന്തെങ്കിലുമൊക്കെ ആലോചിക്കുകയാണെങ്കിൽ പതുക്കെ ചെയ്യുന്നുള്ളൂ. ഓഡിയൻസിൻ്റെ അടുത്ത് വിചിത്രത്തെ പറ്റി ഇനി എന്താ പറയാ? വിചിത്രത്തെ പറ്റി പറയാനുള്ളത്, ഇത് ഒരു തിയേറ്റർ വാച്ച് മൂവിയാണ്. തിയേറ്ററിൽ പോയി കണ്ട എക്സ്പീരിയൻസ് ഉണ്ട് സിനിമയാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്നിക്കലി നമ്മൾ അത്രയും കാര്യങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗണ്ടിങ്ങിലായാലും ക്യാമറ ടീമിലായാലും, അപ്പോൾ അതെല്ലാം എക്സ്പീരിയൻസ് ആണെങ്കിൽ അത് തിയേറ്ററിൽ പോയി കണ്ടാലേ അതിൻ്റെ ഒരു സുഖം നമുക്ക് കിട്ടുള്ളൂ. ഒരിക്കലും അത് ടി വിയിൽ വന്നിട്ടോ പിന്നീട് മൊബൈലിൽ കണ്ടാലോ ഒരിക്കലും ആ സുഖം കിട്ടില്ല. അപ്പോൾ ഇതൊരു തിയേറ്റർ വാച്ച് മൂവിയാണ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ പടം പോയി കാണണം എന്നാണ് പറയാനുള്ളത്.